ഹലോ എവ്രിവൺ, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ആ പഴയ വീഡിയോ, മറ്റേ ഇല വെച്ചുള്ള പെയിൻറ്റിങ് ആ സംഭവം കാണാനിടയായി. അപ്പം ഞാൻ വിചാരിച്ചെന്ന പിന്നെ അതൊന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എനിക്കൊരു ആണെങ്കിൽ അക്രലിക് പെയിൻറ്റിൻ്റെ ഒരു സെറ്റ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ എൻ്റെ ഈ പെയിൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ഞാനൊരു തീരുമാനത്തിലെത്തി ട്രൈ ചെയ്യാം. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ, അതിനകത്ത് അവർ യൂസ് ചെയ്യുന്നത് ഒരു പർപ്പിളോ വയലറ്റോ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്ന ഞാൻ ബ്ലൂ ബീച്ച് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ കുറേ ബ്ലൂ പെയിൻറ്റിങ് എടുത്ത് ഒഴിച്ചു. ബ്ലൂ പെയിൻറ്റിങ് അല്ല, പെയിൻ്റ് എടുത്ത് ഒഴിച്ചു. എന്നിട്ട് അത് സ്പ്രെഡ് ചെയ്തു. സ്പ്രെഡ് ചെയ്ത് ഞാൻ നോക്കിയപ്പോഴാണ് ട്വിസ്റ്റ്, എൻ്റെ ബ്രഷസിൽ ഒരെണ്ണം കാണാനില്ല. എനിക്ക് ആകെ രണ്ട് ബ്രഷേ ഉള്ളൂ, ഇപ്പോൾ അതിലൊരെണ്ണം കാണാനില്ല. ആൻഡ് രണ്ടാമത്തത് കുഞ്ഞ് ബ്രഷായ കാരണം അത് ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്തെങ്കിൽ ഒരുപാട് ടൈം എടുക്കുമായതുകൊണ്ട് ഞാൻ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ട് സ്പ്രെഡ് ചെയ്ത് ചുമച്ച് ലീഫിൽ കൊണ്ടുപോയിട്ട് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ച് ചേച്ചി വെച്ച് ആ ലീഫ് അവിടെ കൊണ്ടിങ്ങനെ വെക്കുമ്പോൾ മറ്റേ ലീഫിൽ ഒരു മറ്റേ വെയിൻസൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങനെ വരുന്നു. അങ്ങനത്തെ ഒരു സംഭവമാണ് ആ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. എന്നിട്ട് നമ്മളത് മാറ്റി അങ്ങനെ കുറേ ഇണം ചെയ്ത് ചേച്ചി വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്തായാലും ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഞാൻ എന്താ ഉദ്ദേശിച്ചിരുന്നത്. എന്നിട്ട് പക്ഷെ ഒന്ന് രണ്ടിടമൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കെന്താണെന്നറിയില്ല, ചില ഇലയ്ക്ക് മാത്രം പെയിൻറ് ഭയങ്കരമായിട്ട് സ്പ്രെഡായിട്ടൊരു വൃത്തികേടായി പോയത് കൊണ്ടാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്ത ഇലകളുണ്ട്. എന്തായാലും നോക്കാം. ഈ പെയിൻറ്റിങ്ങിൻ്റെ എൻഡ് റിസൾട്ട് അത്യാവശ്യം എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തന്നു. പിന്നെ അതിനകത്ത് അവർ കാണിക്കുന്നുണ്ട് അങ്ങനെ ഫസ്റ്റ് ലെയർ ചെയ്ത് കഴിഞ്ഞേച്ചും വെച്ച് ബാക്ക്ഗ്രൗണ്ടിലുള്ള അതേ പെയിൻറ്റ് അങ്ങോട്ടൊന്നുകൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഓവറായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡൈല്യൂട്ടഡ് ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു ചെറിയൊരു ഷെയ്ഡ് വരുന്ന ആ ഒരു വൈറ്റ് ഒക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഈ പറഞ്ഞ പോലെ ലീഫ് വെച്ചിട്ട് ആ ഒരു സംഭവം ചെയ്ത് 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 അങ്ങനെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ നടുക്കുന്ന ഇങ്ങനെ സൈഡിൽ നിന്ന് നടുക്കോട്ട് ആ ഒരു രീതിക്ക് ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട്. പക്ഷെ ഞാനങ്ങനെ സൈഡിൽ നിന്ന് അങ്ങനെ നോക്കിയിട്ടില്ല. ഞാൻ നേരെ പര അവിടെ ഇവിടെ എല്ലാം കുറേ ഇല കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു ക്യൂട്ട് ലുക്കൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കുറേ ഇല ആഡ് ചെയ്യുന്നു, അതും ഒരു കൈയും കണക്കും ഇല്ലാതെ, ഒരു ആംഗിൾ പോലും നോക്കാതെ. അത് പക്ഷേ എനിക്ക് ലാസ്റ്റ് ടൈപ്പ് മനസ്സിലായി, ഞാൻ അങ്ങനെ ചെയ്യാതെ കുറച്ചുകൂടി പ്ലാൻഡ് ആയിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മറ്റേ കുറേ ഒരു തണ്ടേന്ന് ഇങ്ങനെ കുറേ ഇലകളൊക്കെ നിൽക്കുന്ന അങ്ങനത്തെ ഒരു സെറ്റപ്പ് പോലെ ആക്കായിരുന്നു. പക്ഷേ ഞാൻ പ്ലാനിങ് ഒന്നുമില്ലാതെ ഇരപ്പര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഇല വെച്ചു. അതുകൊണ്ട് ആ ഒരു പ്ലാൻ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് രണ്ട് പൂവൊക്കെ വരച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ശരിയാക്കണമല്ലോ, ഇല്ലേ പിന്നെ ആ ഒരു പെയിൻറ്റിങ്ങിൻ്റെ ആ ഒരു ഭംഗി വരത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മുകളിലോട്ട് രണ്ട് പൂ വരച്ച് വെക്കാൻ തീരുമാനിച്ചു. പിന്നെ പൂവിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് തണ്ടുകൾ അവിടെ ഇവിടെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ ആ തണ്ട് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വേണ്ടായിരുന്നു എന്ന്. ഒരു പക്ഷേ ഞാൻ ആ തണ്ട് ആഡ് ചെയ്യുന്നതിന് പകരം ഡയറക്റ്റായിട്ട് പൂ ആഡ് ചെയ്യുമായിരുന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വേറെ ഏതെങ്കിലും രീതിക്ക് വലിയ കുഴപ്പമില്ലാതെ വന്നിരുന്നെങ്കിലോ. എന്തായാലും ആഡ് ചെയ്തു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഫൈനൽ റിസൾട്ട് നോക്കാം. ഒരു മൂന്നാലഞ്ച് പൂ അവിടെ ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഓണം വെക്കേഷനൊക്കെ ആയി കഴിയുമ്പം വേണമെന്നുണ്ടെങ്കിൽ ആ ഇലയിലൊന്നുകൂടെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കും. ആ ഇലയിലെന്ന് പറയുമ്പോൾ ഇനി വീണ്ടും ക്യാൻവാസ് അങ്ങനല്ല, ഈ ഒരു ഇലയിൽ ആ ഒരു ലീഫിൻ്റെ സ്ട്രക്ചറൊക്കെ വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്നോ, അല്ലെങ്കിൽ കുറച്ച് വെയിൻസൊക്കെ വരച്ചോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ ഒരു എഫേർട്ട് ഇട്ട് നോക്കും, ചിലപ്പോൾ സക്സസ്ഫുൾ ആവും. പക്ഷെ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, അങ്ങനെ പറഞ്ഞാൽ ആശ്വസിക്കാം. എന്തായാലും വലിയ കുഴപ്പമില്ല, ഫൈനൽ റിസൾട്ട് ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സാധനം കിടുവാണ്, സെറ്റാണ്, പൊളിയാണ് എന്നൊക്കെ പറയാൻ ഉള്ള ഒരു സെറ്റപ്പ് ഇല്ല. എന്നാലും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള റിസൾട്ടാണ്. കഴിഞ്ഞ തവണ ഞാൻ ചെയ്തു വച്ചിരിക്കുന്നതിനെ കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ ബൈ, സീ യു ഗൈസ്.